തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ടും ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആജ്ഞാഹിമേ കോ ഭവനഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീദ. വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ കലോകാൻ സമാഹാർത്തുമിഹ പ്രവൃത്തഃ. അഭിത്വാം ന ഭവിഷ്യന്തി സർവേ യ അവസ്ഥിതാഃ പ്രത്യനികേഷു യോധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാതു മുത്തിഷ്ഠ യശോ ലഭസ്സഃ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം. മയ്യൈവ വേദേ നിഹത പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സുകൾ നേടുവാൻ തയ്യാറാവുക. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ. സവ്യസവാജിൻ. ഹരേ കൃഷ്ണ. സവ്യസാജി. ഹരേ കൃഷ്ണ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തദാന്യന്നപി യോധവീരാൻ മയാ ഹതാസ്തം ജഹിമാ വ്യദിഷ്ട യുദ്ധശ്ച ജയദാസി രണേ സപത്നാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജീവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനഃ കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സദ്ഗദ്ഗദം ഭീതഃ പ്രണമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറവുകൊണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനുവാച സാനേ ഋഷികേശ തവ പ്രകൃത്യ ജര പ്രഹൃഷ്യത്യ നുരജത്യജ രക്ഷാംസി ബീധാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തനാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നു. എങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ടിട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കസ്മാച്ച തേന നമേരൻ മഹാത്മൻ ശരീരസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ തമക്ഷരം സദസത്തരം യത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്വമാദിദേവഃ പുരുഷ പുരാണസ്തമസ്യ വിശ്വസ്യ പരം നിദാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുർയമോ അഗ്നിർവരുണഃ ശശാങ്കഃ പ്രജാപതിസ്തം പ്രപിതാമഹശ്ച
നമോ നമോ സ്തുത സഹസ്രകൃത്വാഹ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങയ്ക്ക് അർപ്പിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ പുരസ്താദത പൃഷ്ഠസ്തേ നമോസ്തുതേ സർവദ ഏവ സർവഃ അനന്തവീര്യാമിത വിക്രമസ്തം സർവം സമാപ്നോഷി തദോസി സർവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാ പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസകൃതോസി വിഹാരശയ്യാസനഭോജനേഷു ഏകോ അദാവാപി അച്യുത തത്സമക്ഷം തച്ഛാമയേ ത്വാമഹ അപ്രമേയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് ഇടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ ന തോസമസ്യോസ്ത്യ അഭിഗപ്രിദോന്യ ലോകത്രയോപ്യ പ്രതിമ പ്രഭാവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചരാചാരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങയ്ക്ക് സമാനമായോ സമാനമാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയെങ്കിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ് ഉള്ളത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാ പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമഹമീശമീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയഃ പ്രിയായാർഹസി ദേവ സോഢും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദൃഷ്ടപൂർവം ഹൃഷിതോ ഓസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവിദിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ ഞാൻ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വം ദ്രഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖു ചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗ തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ തദന്യേന ന ദൃഷ്ടപൂർവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന വേദയജ്ഞാദ്യനൈർന ദാനൈർന ചക്രിയാഭിന്ന
തപോഭിരുഗ്രഹി ഏവം രൂപഃ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, തപസ്, ദാനം എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാകില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതേ വ്യഥാമാച്ച വിമൂഢഭാവോ ദൃഷ്ടാ രൂപം ഘോരമിതിങ്ങമമേധം വ്യാപേതഭീഃ പ്രീതമനാഃ പുനസ്തം തദൈവ മേ രൂപമിദം പ്രപശ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കായി ഇപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജുവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച പീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമോഹാൽ മമ പൂർമ്മമഹാത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനവാച ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേതഃ പ്രകൃതിം ഗതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച സുദുർദശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അഭ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹം വേദർന തപസാ ന ദാനേന ന ചേച്ഛയാ ശക്യ ഏവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ സൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപസ്ഥൈര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്തേന പ്രവേഷ്ടും ച പരം തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണുവാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മത്കർമ്മ കൃത് പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സമാമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിൽ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്രീമദ് ഭഗവത്ഗീത ഉപനിഷത്ത് ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപദർശനയോഗോ നമഃ ഏകാദശാധ്യായഃ സമാപ്തഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു മാതാജി, നന്നായി വായിച്ചിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 8:02 ഹരേ ആയില്ലോ കൃഷ്ണ. അല്ലേ? ആ ഓക്കെ ആ മാതാജി. അതെ, ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയി മാതാജി, വലിയ ചാപ്റ്റർ അല്ലായിരുന്നു. ഹരേ കുഴപ്പമില്ല, കൃഷ്ണ. സാരമില്ല. ഹരേ ആരെങ്കിലും കൃഷ്ണ. കീർത്തനം ചെയ്യുന്നുണ്ടോ? 2 മിനിറ്റ് ചെറുത്. ഹരേ കൃഷ്ണ. ആരെങ്കിലും റെഡി ആണോ? വൈഷ്ണവഗീതം പാട്ട് മാതാജി. ഓക്കെ, പാടിക്കോളൂ മാതാജി. രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, ജീവനെ മരണേ ഗതി ആരോ നാഹി മോരാ, ജീവനെ മരണേ ഗതി ആരോ നാഹി മോരാ, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, കാലിന്ദിരകൂലേ കേളി കാദംബരവാന, രത്നാബധീരാ വസബോധു ജാന, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, ശ്യാമഗൗരി അംഗേ ദിഗോ ചന്ദനേരഗന്ധ, ചമരാതുലാവോ തബേ ഹരിമുഖചന്ദ്ര, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, യദീയാമലധീർമല ദീപോദോഹരാഗലേ ആദരേ തുലിയാ ദിപോ കർപ്പൂരതംബൂലേ, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, ലളിതാ വിശാഖാദി ജനസാഗി വൃന്ദ, അജ്ഞായാ ഗോരീബോ സേവാ ചരണാരവിന്ദ, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ ദാസരാനുദാസ, സേവാഭിലാഷ കോരേ നരോത്തമദാസ, രാധാകൃഷ്ണ പ്രാണമോരാ ജുഗല കിശോര, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സുഖമായിരുന്നോ? ഹരേ കൃഷ്ണ. നന്നായിട്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. വളരെ സ്വീറ്റ് ആയിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. രേണു മാതാജിയോടൊന്ന് പറയാം മാതാജി, അവരുടെ ഈ ക്ലാസ്സസിന്റെ പ്ലേ ലിസ്റ്റ് ഒന്ന് ഇടാൻ. ഓക്കെ, ചോദിച്ചിട്ടുണ്ട് അത് മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ സ്റ്റാർട്ട് മാതാജി. ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അധ്യായം 11. നമ്മൾ 11th ലെസൺ ആയി. നമ്മളുടെ ഭക്തി യോഗം നാളത്തെ കൊണ്ട് 12 വരെയുള്ള ലെസൺസ് ആണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. ഭക്തി യോഗം എന്ന് പറയുന്ന ലെസൺ സെക്ഷനിലെ 5th ലെസൺ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഭഗവാൻ തന്റെ ഇന്നലെ പറഞ്ഞ എല്ലാ ഒപ്പുലൻസസും അതിദൈവം എന്ന രൂപത്തിലൂടെ ഭഗവാൻ കാണിക്കാൻ പോകുന്നു, സ്വന്തം ശരീരത്തിൽ കാണിക്കാൻ പോകുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പം നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് അധ്യായം 11 വിശ്വരൂപ ദർശന യോഗം എന്ന് പറയുന്നത്. വിശ്വരൂപ ദർശനം, ഭഗവാൻ തന്റെ എല്ലാ ഒപ്പുലൻസസും എല്ലാ ഐശ്വര്യങ്ങളും തന്റെ ശരീരത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നു. വിശ്വരൂപം, ദ യൂണിവേഴ്സൽ ഫോം എന്ന് പറയുന്നത്, വിശ്വരൂപം എന്ന് പറയുന്നതിലൂടെ ഭഗവാൻ കാണിച്ചു തരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ 7ാമത്തെ ലെസണില് പുണ്യോഗന്ധ പൃഥിവ്യാംശ ഭഗവാൻ ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എങ്ങനെയാ ഭഗവാനെ കാണുന്നത് എന്നുള്ളതാണ് ഭഗവാൻ അതിലൂടെ പറഞ്ഞു തന്നത്. തന്റെ സ്വന്തം അന്തരംഗ ശക്തി എന്താണ്, ബഹിരംഗ ശക്തി എന്താണ്, അതിന്റെ ഇടയിലുള്ള തടസ്ഥ ശക്തി എന്താണ്, ഇതൊക്കെ നമ്മൾ 7ാമത്തെ ലെസണിൽ പഠിച്ചു. മറ്റ പരതരം നാണ്യക്കിഞ്ചിതസ്തി ധനഞ്ജയ, എന്നെക്കാളും അപ്പുറത്തേക്കൊരു സത്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഐ എം ദ അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ 8ാമത്തെ ലെസണിൽ പരമപദ പ്രാപ്തിയെ കുറിച്ച് പറഞ്ഞു തന്നു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ വളരെ ശാന്തമായിട്ട് അത് പറഞ്ഞു തന്നു, വളരെ ബ്യൂട്ടിഫുള്ളി. അതിലാണ് ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നത്? മാമുപേത്തിയ പുനർജന്മ ദുഃഖാലയം അശാശ്വതം. എന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ദുഃഖാലയവും അശാശ്വതവുമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് വേൾഡിലേക്ക് പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പം നമ്മള് വൈകുണ്ഠത്തിൽ പോയാൽ തിരിച്ചു വരണോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാ അത് വൈകുണ്ഠത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാല്, വൈകുണ്ഠത്തിൽ വെച്ച് 4 കുമാരന്മാരുണ്ട്. 5 വയസ്സ് പ്രായമുള്ള ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്. അവര് വീണ്ടും വീണ്ടും ഒന്നും അവരെ പ്രളയം കഴിയുമ്പോൾ ജനിപ്പിക്കുകയൊന്നുമില്ല. അവര് ഒരു പ്രാവശ്യം ജനിച്ചു, അവരെപ്പോഴും 5 വയസ്സിന്റെ രൂപത്തിൽ ഉണ്ടാകും. ചെറിയ രൂപത്തിൽ ഹരിശരണം ഹരിശരണം പാടിക്കൊണ്ട് നടക്കും. ശ്രീകൃഷ്ണ ശരണം അമ്മ, ഇതുപോലെ പാടിക്കൊണ്ട് നടക്കും. അവര് വളരെ അറിവുള്ളത്, നാരദനേക്കാളും കൂടുതൽ പ്രായമുള്ളവരായിട്ടുള്ള ബ്രഹ്മാവിൽ നിന്നും ആദ്യമുണ്ടായിട്ടുള്ള മാനസപുത്രന്മാര് 4 പേര്, സനന്ദനൻ, സനത്കുമാരൻ, ഇങ്ങനെ 4 പേര്. അപ്പം അവര് ഒരു ദിവസം വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ കാണാനായിട്ട്. അപ്പൊ ഇവരെ കണ്ടാൽ തന്നെ 5 വയസ്സ് പ്രായമേ തോന്നിക്കുള്ളൂ. 4 പേരും കൂടി ഒന്നിച്ച് പോയി. എന്നിട്ട് ഇവരെ ജയവിജയന്മാരെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെ മൈൻഡ് ചെയ്യാണ്ട് വെറുതെ ചുമ്മാ അകത്തേക്ക് കയറിപ്പോയി. 7 വാതിലുകളുണ്ട്. സ്വർഗദ്വാരം എന്ന് പറയുന്നത് ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് പോകാൻ 7 ദ്വാരങ്ങളാണ്. അപ്പം അതിലേക്ക് ഇങ്ങനെ കയറിപ്പോകുന്ന സമയത്ത് ജയവിജയന്മാരൊന്ന് ദേഷ്യത്തോടു കൂടി നോക്കി. ഇതെന്താ ഞങ്ങളോട് ചോദിക്കാണ്ട് പോകുന്നത് എന്ന രീതിയിൽ അവർ നോക്കിയപ്പോഴേക്കും എന്തിനാണ് വൈകുണ്ഠത്തിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ്, എന്തിനാ? പുരികം കൊണ്ട് അവർ ജസ്റ്റ് ഒന്നൊരു ദേഷ്യം കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ വൈകുണ്ഠത്തില് നെഗറ്റീവായിട്ടുള്ള യാതൊരു ഫീലിങ്സും പാടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ ദ്വാരപാലകന്മാരായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെ ശപിച്ചു. കുമാരന്മാര് ജയവിജയന്മാരെ ശപിച്ചു. ഭൂലോകത്തേക്ക് പോയി 3 ജന്മം അസുരന്മാരായിട്ട് ജീവിച്ച് ഭഗവാനെ വൈരത്തോടുകൂടി സ്മരിച്ചതിന് ശേഷം നിങ്ങൾ തിരിച്ചു വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഓടി വന്നു. വൈകുണ്ഠത്തിൽ നിന്ന് അകത്ത് നിന്ന് വന്നു. എന്നിട്ട് ക്ഷമ ചോദിച്ചു. എന്റെ സെർവൻസ്, എന്റെ ദ്വാരപാലകർ നിങ്ങളോട് അനർത്ഥം കാണിച്ചു എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു, ഞങ്ങൾ ചെയ്തത് ശരിയാണോ അല്ലേന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഭഗവാനെ, ഞങ്ങൾക്ക് ആ സമയത്ത് അങ്ങനെയാണ് തോന്നിയത് എന്ന് പറഞ്ഞു. പക്ഷേ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവര് താഴേക്ക് വന്നത്, ഭൂമിയിലേക്ക്. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിട്ട്, കശ്യപ മഹർഷിയുടെയും ദിതിയുടെയും പുത്രന്മാരായിട്ട്. അതിനുശേഷം അവര് രാവണനും കുംഭകർണനുമായിട്ട് വന്നു. അതിനുശേഷം ദ്വാപരയുഗത്തിൽ അവര് ദന്തവക്രനും ശിശുപാലനുമായിട്ട് വന്നു. അത് 3 ജന്മങ്ങൾ അവര് 3 തരം അസുരന്മാര് തന്നെയായിരുന്നു.
എന്നിട്ട് തിരിച്ച് അവരെന്താ ചെയ്തത്? വൈരഭാവത്തോടുകൂടി ഭഗവാനെ സ്മരിച്ചു. വൈരം എന്ന് പറയുന്നത് പ്രേമഭാവത്തിനും തീക്ഷ്ണത കൂടുതലാണ്. വൈരഭാവത്തിന് ദേഷ്യം എന്ന് പറയുന്നത് വളരെ ഷാർപ്പാണ്. അപ്പം അവര് വേഗം തന്നെ ഭഗവാൻ അവരെ ഹിരണ്യകശിപുവിനെ, നരസിംഹസ്വാമിയും ഹിരണ്യാക്ഷനെ വരാഹമൂർത്തിയും ഒക്കെ ആയിട്ട് വന്നിട്ട് ഭഗവാൻ തന്നെ ഇത് കൊല്ലുകയും ചെയ്തു. അതിനുശേഷം രാമനായിട്ട്, ശ്രീരാമചന്ദ്രനായിട്ട് രാവണനെയും കുംഭകർണനെയും വധിച്ചു. ശ്രീകൃഷ്ണനായിട്ട് വന്ന് ഭഗവാൻ ശിശുപാലനെയും ദന്തവക്രനെയും കൊല്ലുകയും ചെയ്തു. ഇതാണ് നമ്മൾ അന്ന് പറഞ്ഞത്. വൈകുണ്ഠ ലോകത്തിൽ പോയാലും അവിടെയും നമ്മൾ ക്ഷീണേ പുണ്യമർത്തിയ ലോകം വിശന്തി. നമ്മളുടെ ക്ഷീണം, പുണ്യം ക്ഷീണിക്കുമ്പോഴേക്കും, തീരുമ്പോഴേക്കും, നല്ല കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം തീരുമ്പോൾ നമ്മൾ തീർത്തും തിരിച്ചു നമ്മൾ വരും. മോക്ഷം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് വൈഷ്ണവര് ആഗ്രഹിക്കാത്തത്. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ഭഗവാനെ സർവീസ് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടില്ല. നമ്മൾക്ക് ജസ്റ്റ് ഭഗവാന്റെ അടുത്ത് ജീവിക്കാം, ഭഗവാന്റെ സാമീപ്യത്തിൽ ജീവിക്കാം, ഇങ്ങനെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വേണ്ട എന്ന് പറയുന്നത്, മുക്തി പോലും വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് 8ാമത്തെ ലെസണിൽ ഇത് കംപ്ലീറ്റ് ചെയ്തു. 9th ലെസണിൽ നമ്മൾ മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. 4 കാര്യങ്ങൾ ഭഗവാൻ ചെയ്യാൻ പറഞ്ഞു. മന്മന ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അതിൽ തന്നെ പറഞ്ഞിരിക്കുന്നു, ദുരാചാരിയായിരുന്നാലും നീ ഇന്നലെ വരെ എന്ത് ചെയ്തു ഞാൻ നോക്കുന്നില്ല അർജുന. നീ ഇന്ന് തൊട്ട് നന്നായി കഴിഞ്ഞാൽ ഞാൻ നിന്നെ സാധു എന്ന് വിളിക്കും. അപിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം ലഗച്ഛതി. അവന് ഞാൻ ശാന്തിയാണ് കൊടുക്കുന്നത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ, അവൻ വേഗം ധർമാത്മാവായിട്ട് മാറുന്നു എന്ന് ഭഗവാൻ പ്രോമിസ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ സെക്കൻഡ് ചാൻസ്, നമ്മൾ ഇന്നലെ വരെ ചെയ്ത പാപങ്ങൾ നമ്മള് ജസ്റ്റ് അത് അഴുക്ക് പുരണ്ട വസ്ത്രം മാറുന്നത് പോലെ അതങ്ങ് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ഇന്ന് തൊട്ട് ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ ഭഗവാന്റെ ദാസനാണ്, ഭക്തനാണ് എന്നുള്ള ഭാവത്തിൽ വീണ്ടും നമ്മൾ ഭക്തിയിലേക്ക്, ആ രീതിയിലേക്ക് പോകാൻ ശ്രമിക്കുക. അതേ ഉള്ളൂ നമ്മൾക്ക് മാർഗം. പ്രായശ്ചിത്തം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. പ്രായശ്ചിത്തം നമ്മൾ നാമജപം കൂടുതൽ കൂടുതൽ ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പം കൂട്ടി വെച്ചിരിക്കുന്ന പാപങ്ങളൊക്കെ കുറേയൊക്കെ നമ്മളുടെ കുറഞ്ഞു കിട്ടും. എന്നിട്ട് മുൻപോട്ട് നമ്മൾക്ക് പാപങ്ങൾ സന്ധിഹി പാപ്പാനി പൂർവജന്മകൃതാനിച്ച് വീണ്ടും വീണ്ടും പാപം ചെയ്യാനുള്ള ടെൻഡൻസി നമ്മളുടെ ഉള്ളിൽ നിന്ന് പോകും. അപ്പൊ അറ്റ്ലീസ്റ്റ് അടുത്ത ജന്മമെങ്കിലും നമ്മൾക്ക് കൂടുതൽ നല്ല ഭക്തനാകാനുള്ള ഒരു ഭാഗ്യമെങ്കിലും നമ്മൾക്ക് ലഭിക്കും. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ ഭക്തി യോഗത്തിൽ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നത്. പത്രം പുഷ്പം ഫലം ചോയം യോമേ ഭക്തിയ പ്രയിച്ചതി. എല്ലാ ദിവസവും പറ്റുമ്പോഴൊക്കെ എന്തെങ്കിലും പുഷ്പങ്ങൾ ഭഗവാന്റെ മുൻപിൽ വെക്കുക. എന്തെങ്കിലും ഫ്രൂട്ട്സ് പറമ്പിലുണ്ടായതാണെങ്കിൽ കൂടി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഭഗവാന്റെ മുൻപിൽ വെക്കുക. അതിനുശേഷം ഒരു ടംബ്ലറിൽ വെള്ളം വെക്കുക, ഒരു തുളസിയിലിടുക തീർത്ഥമായി. അകാലം മൃത്യുമതനം സർവ്വവ്യാധി വിനാശനം സർവ്വദുഃഖോപശമനം വിഷ്ണുപാദോദകം ശുഭം എന്ന് പറഞ്ഞുകൊണ്ട് കുടിക്കുക. അമ്പലത്തിൽ പോയിട്ട് യാനി കാണിച്ച പാപ്പാനി ജന്മാന്തര കൃതാനിച്ച് താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണ പദേ പദേ. പ്രദക്ഷിണം വെക്കുമ്പോ ഓരോ പദത്തിലും ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും അതിനെയാണ് നമ്മൾ അടിപ്രദക്ഷിണം എന്നൊക്കെ പറയുന്നത്. മനസ്സ് മുഴുവനും ഭഗവാന്റെ നാമത്തിലേക്കാകട്ടെ. എന്നിട്ട് നമ്മൾ നാരായണ നാരായണ ജപിച്ചുകൊണ്ട് നമ്മൾ പ്രദക്ഷിണം പൂർത്തിയാക്കുക. യാനി കാണിച്ച പാപ്പാനി ജന്മാന്തര കൃതാനിച്ച്. എന്തെല്ലാം പാപങ്ങൾ നമ്മൾ ജന്മാന്തരങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ യാനി കാണിച്ച പാപ്പാനി ജന്മാന്തര കൃതാനിച്ച് താനി താനി പ്രണശ്യന്തി. അതെല്ലാം നശിച്ചു പോകട്ടെ. പ്രദക്ഷിണ പദേ പദേ. പ്രദക്ഷിണം വെക്കുമ്പോ ഭഗവാനെ ഓരോ സ്റ്റെപ്പിലും എന്റെ പാപങ്ങൾ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജപിച്ചുകൊണ്ട് വേണം, നാരായണ നാരായണ നാമം ജപിച്ചുകൊണ്ട് വേണം പ്രദക്ഷിണം വെക്കാനായിട്ട്. അല്ലാതെ കൂടെയുള്ളവരോട് സംസാരിക്കുക, അതുപോലെ നമ്മളത് ചെയ്യരുത്. അപ്പം എങ്ങനെയാണ് ക്ഷേത്ര ദർശനം എന്നുള്ളതും നമ്മൾ പഠിച്ചു. ഇങ്ങനെ എല്ലാ രീതിയിലും നമ്മളുടെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഭഗവാന്റെ നാമത്തിലേക്ക്, ഭഗവാന്റെ രൂപത്തിലേക്ക്, ഭഗവാന്റെ ലീലകളിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്കായിട്ട് നമ്മൾ കൊണ്ടുവരിക. ഇതാണ് ഭക്തി യോഗം കൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ ആരാണ്? നമ്മുടെ പരമസുഹൃത്താണ്. ഭക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി രക്ഷതി. ഭഗവാൻ പറഞ്ഞു തന്നു ഭഗവാൻ നമ്മൾക്ക് ആരാണ് എന്നുള്ളത്. ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. കണ്ണടച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ നാരായണ നാരായണ ജപിച്ച് കണ്ണടച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് അത്രയും വ്യത്യാസം വരും. 2 ദിവസം ചെയ്ത് നോക്കിയാൽ
അത്രയ്ക്ക് നമ്മളുടെ ലൈഫിലെ വ്യത്യാസങ്ങൾ വരും. നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ തന്റെ പ്രഭാവം കാണിക്കാൻ തുടങ്ങും. അതാണ് ഭഗവാൻ ഈ ഭക്തി യോഗത്തിലൂടെ പറഞ്ഞു തരുന്നത്. 10ാമത്തെ അധ്യായത്തില് ഭഗവാൻ തന്നെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നു. വിഭൂതികൾ പറയുമ്പോഴേക്കും ഭഗവാൻ ആദ്യത്തെ അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത, എല്ലാവരുടെ ഉള്ളിലും ഞാൻ തന്നെയാണ് ആത്മാവായിട്ട് സ്ഥിരമായിട്ടിരിക്കുന്നത്. അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അവിനാശിയായിട്ടുള്ള അംശങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളുടെ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ, മറ്റുള്ള സട്ടിൽ ബോഡിക്ക് നമ്മളുടെ നാശമില്ല. അതാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? ഈ ഇതില് നമ്മള് ചതുശ്ലോകി ഗീത പഠിച്ചു. നമ്മള് എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? ഞാൻ അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. എന്താണ്? ഞാനാണ് അഹം സർവസ്യ പ്രഭവോ, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത്, എല്ലാം ഉത്ഭവിക്കുന്നത് എന്നിൽ നിന്നാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എപ്പോഴും എന്നെ തന്നെ ഭജിക്കുന്നു. 2ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, മച്ചിത്ത മദ്ഗത പ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഭഗവാൻ പറയുന്നു, മച്ചിത്ത മദ്ഗത പ്രാണ, എപ്പോഴും പ്രാണനും മനസ്സും എന്നിൽ തന്നെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭക്തർ എപ്പോഴും എന്നെ കുറിച്ചുള്ള സ്റ്റോറീസ് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് ആനന്ദിക്കുകയും സംതൃപ്തിപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്ത് തരുന്നു? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. അപ്പം ഭഗവാൻ പറയുന്നു, തേഷാം സതതയുക്താനം, ഏതു നേരവും എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭജിക്കുന്നവരാരാണോ പ്രീതിപൂർവം ഭജിക്കുന്നത് അവർക്ക് ഞാൻ ബുദ്ധി തരുന്നു. ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ, എന്നിലേക്ക് തിരിച്ചു വരാനുള്ള ബുദ്ധി ഞാൻ നൽകുന്നു എന്ന് പറയുന്നു. എപ്പോഴും കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സദ്ബുദ്ധി തരാനായിട്ട് പ്രാർത്ഥിക്കുക. സദ്ബുദ്ധിയാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് ചോദിക്കേണ്ടത്. ഷഡൈശ്വര്യങ്ങളെ അല്ല നമ്മൾ ചോദിക്കേണ്ടത്, നമ്മൾ ബുദ്ധിയാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ആദ്യം നമ്മളൊന്ന് സ്തോത്രങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് സ്തുതിക്കുക. 2ാമത്തെ സ്റ്റെപ്പ് ഭഗവാനോട് സോറി പറയുക. നമ്മൾ ചെയ്തതിനെയെല്ലാം നമ്മൾ സോറി പറയുക, ചെയ്ത പാപങ്ങൾക്കൊക്കെ സോറി പറയുക. 3ാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ നാമങ്ങൾ സ്മരിക്കുക, സ്തുതികൾ പാടുക. അതിന് ശേഷമായിരിക്കണം നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാനായിട്ട്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോകുമ്പോൾ ആ രീതിയിൽ ഭഗവാൻ നമ്മളെ റെസിപ്രോക്കേറ്റ് ചെയ്യും. ധാമാ പ്രപദ്യന്തി താം തഥൈവ ഭജാമ്യഹം. ലാസ്റ്റ് ശ്ലോകത്തിൽ ചതുശ്ലോകി ഗീതയിലെ ഭഗവാൻ പറഞ്ഞു, ശേഷമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഇങ്ങനെയുള്ള ഭക്തരിൽ, എപ്പോഴും എന്നെ ഭജിക്കുന്ന ഭക്തരിൽ ഞാൻ അജ്ഞാനജന്യമായ തമസ്സിനെ കളയാനായിട്ട് ഞാൻ അവരുടെ ഹൃദയത്തിൽ ജ്ഞാനദീപം കൊളുത്തുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ 20 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരുന്നു. ആരൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവരെല്ലാവരും ഞാനാണ് എന്നുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, എന്തെല്ലാം ഐശ്വര്യം ഉള്ളതാണോ, എന്തൊക്കെയാണോ, യദ്യത് വിഭൂതി മത്സത്വം ശ്രീമദോർജിതമേവ തത് ഏഭാവഗച്ഛത്വം മമ തേജോംശ സംഭവം, എല്ലാം എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നും വന്നിട്ടുള്ളതാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇതുവരെയുള്ള ഭക്തി യോഗം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇന്ന് വിശ്വരൂപമാണ്. ഭഗവാൻ തന്റെ രൂപത്തിൽ ഇതെല്ലാം കാണിച്ചു തരുന്നു. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംഹിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. പരമഗുഹ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു ഭഗവാനെ. അപ്പം ഓൾറെഡി ഭഗവാൻ ആണ് പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ അർജുനൻ വിഭൂതി യോഗത്തില് ഭഗവാനെ സ്തുതിച്ചിരിക്കുന്നു. അപ്പം ഭഗവാന്റെ മഹിമ അർജുനന് മനസ്സിലായി. എന്നിട്ട് എന്റെ വിഷമമൊക്കെ മാറി, വ്യാമോഹമൊക്കെ മാറിയിരിക്കുന്നു. ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. എങ്കിൽ പോലും ഞാൻ കാണാൻ ആഗ്രഹമുള്ള, എങ്ങനെയാണ് ഈ വിശ്വാവിഷ്കാരത്തിൽ അതിദൈവം എന്ന രൂപത്തിൽ നീ ഇരിക്കുന്നത്, അതെന്നെ ഒന്ന് കാണിച്ചു തരൂ. അർജുനൻ നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്, കമലപത്രാക്ഷ എന്ന് വിളിച്ചുകൊണ്ട്. കമലം താമരപ്പൂവിന്റെ ഇതള് പോലെയുള്ള കണ്ണുകളാണ് ഭഗവാന്റെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ണുകളാണ്. ഇവിടെ ശ്രീരംഗത്ത് രാമാനുജാചാര്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹൈദരാബാദില് രാമാനുജാചാര്യരുടെ വലിയ പ്രതിമയൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. രാമാനുജാചാര്യർ വിശിഷ്ടാദ്വൈതം എന്ന് പറയുന്നത് പ്രചരിപ്പിച്ച
നമ്മളുടെ ഈ ഗുരു പരമ്പരയിൽ ഒരു വൈഷ്ണവ മധ്വ ഗൗഡീയ പരമ്പര പോലെ തന്നെ ലക്ഷ്മി പരമ്പരയിലുള്ളതാണ്, ശ്രീ പരമ്പരയിലുള്ളതാണ് രാമാനുജാചാര്യര്. അപ്പം രാമാനുജാചാര്യര് ശ്രീരംഗത്തുണ്ടായിരുന്നു. അപ്പം എല്ലാ ദിവസവും നാരായണ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ജപിക്കും. ഭഗവാനാണെങ്കിലോ രാമാനുജാചാര്യരോട് അങ്ങേയറ്റം പ്ലീസ്ഡ് ആണ്. ഭഗവാൻ ഇങ്ങനെ നല്ല ഹൈറ്റ് ഉള്ള ഭഗവാൻ, 9 ഫീറ്റ് എന്നാ പറയുന്നത്. അപ്പം ആ ഹൈറ്റോടുകൂടി നിൽക്കുമ്പോൾ രാമാനുജാചാര്യർ പൊട്ടു തൊടാൻ പോകുമ്പോൾ ഭഗവാൻ ഇങ്ങനെ കുനിഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്ര ഇഷ്ടമായിരുന്നു ഭഗവാന് രാമാനുജാചാര്യരോട്. 60,000 ശിഷ്യന്മാരുണ്ടായിരുന്നു രാമാനുജാചാര്യർക്ക്. അപ്പം ഭഗവാൻ ഒരു ദിവസം ചോദിച്ചു, ഞാൻ ഈ ഭഗവത്ഗീതയൊക്കെ പറഞ്ഞതിന് ശേഷവും കലിയുഗത്തിൽ ഒരു മനുഷ്യൻ അമ്പലത്തിൽ വരണില്ലല്ലോ, ഓരോ 5 or 6 പേര് വരുന്നുണ്ടാവും, പക്ഷെ നിനക്കെന്താ ഇങ്ങനെ 60,000 പേര്? ഗുരുവിനാണോ ഭഗവാനേക്കാളും പ്രാധാന്യം എന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പോ രാമാനുജാചാര്യര് പറഞ്ഞു, ഇതിന് ആൻസർ ഞാൻ പറയണം എന്നുണ്ടെങ്കിൽ നീ എന്റെ താഴേക്ക് ഇറങ്ങി വരൂ, എന്നിട്ട് എന്നെ ഗുരുവായിട്ട് കരുതൂ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഭഗവാൻ വേഗം താഴേക്ക് ഇറങ്ങി വന്നു, ശ്രീകോവിലിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അപ്പം രാമാനുജാചാര്യര് പറഞ്ഞു, എന്റെ മടിയിലിരിക്കൂ, എന്നാ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഭഗവാൻ വേഗം കയറി മടിയിലിരുന്ന് രൂപം ചെറുതാക്കി മടിയിൽ വന്നിരുന്നിട്ട് ഭഗവാൻ ചോദിച്ചു, ഇനി പറയൂ എന്താണ് എന്ന് ചോദിച്ചു, രഹസ്യം. അപ്പം രാമാനുജാചാര്യര് പറഞ്ഞു, നീ എന്നെ ഗുരുവായിട്ട് കാണുമോ, നീ എന്റെ ശിഷ്യനാവുമോ എന്ന് ചോദിച്ചു. ചെയ്യാം എന്ന് പറഞ്ഞു. ദീക്ഷ തരും, വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ശരി, വാങ്ങിക്കാം, മന്ത്രം തരും എന്ന് പറഞ്ഞു. അപ്പം ദീക്ഷ കൊടുക്കുമ്പോ നമ്മൾക്ക് പേര് വേറെയാ തരിക. അങ്ങനെ വൈഷ്ണവ നമ്പി എന്ന് പേരും കൊടുത്തു. എന്നിട്ട് ചെവിയിലെ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ഓം നമോ നാരായണായ എന്ന് പറഞ്ഞു കൊടുത്തു. ഓം നമോ നാരായണ, ഇത് എന്റെ പേരല്ലേ എന്ന് പറഞ്ഞു ഭഗവാൻ. അതെ, നിന്റെ പേരിനാണ് നിന്നെക്കാളും മഹത്വം, അതുകൊണ്ടല്ലേ ഇത്രയധികം ശിഷ്യർ എനിക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ജസ്റ്റ് ഒരു ഇന്റിമസിയുടെ സ്റ്റോറിയാണ് അത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ആ വൈഷ്ണവ നമ്പിയെയും രാമാനുജാചാര്യരെയും ഒക്കെ നമ്മള് തമിഴ്നാട്ടിലും തെലുഗു അവിടെയൊക്കെ പോകുമ്പോൾ രാമാനുജാചാര്യരുടെ പ്രതിമ വെച്ചിരിക്കുന്നതിന്റെ അപ്പുറത്ത് തന്നെ ഒരു ചെറിയ ശ്രീകോവിലും കൂടി കാണും, വൈഷ്ണവ നമ്പി എന്ന് പറഞ്ഞിട്ട്. അത് ഒറിജിനൽ ഭഗവാനും ശിഷ്യനായിട്ട് വന്നിരിക്കുന്നതാണ്. തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ നന്നായിട്ട് കാണാം. ആ ക്യൂ കോംപ്ലക്സിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ കാണാം അത് വൈഷ്ണവ നമ്പിയും രാമാനുജാചാര്യനും ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ രാമാനുജാചാര്യര് ശ്രീരംഗത്ത് ഇരിക്കുന്ന സമയത്ത് ധാരാളം പ്രവചനങ്ങളൊക്കെ ചെയ്ത് അവിടെ ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു കാഴ്ച കണ്ടു. ഒരു പെൺകുട്ടി, നോർമൽ ഓർഡിനറി പെൺകുട്ടി, പക്ഷെ അതിന്റെ കണ്ണുകൾക്ക് ഭയങ്കര ഭംഗി. അപ്പൊ ആ കണ്ണുകളുടെ ഭംഗി കണ്ടിട്ട് ഒരാള് ആ കുട്ടിയുടെ ഛത്രി, അംബ്രല്ല കൊട പിടിച്ചു കൊടുക്കണം. എന്നിട്ട് തിരിഞ്ഞു നടക്കുന്നു, കൊട പിടിച്ചിട്ട് ആ പെൺകുട്ടിയെ തന്നെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടക്കുന്നു. ഇത് കണ്ടപ്പോഴേക്കും ആൾക്കാരൊക്കെ ചിരിക്കുന്നു. ഇതെല്ലാ ദിവസവും സംഭവിക്കാൻ തുടങ്ങിയപ്പോഴേക്കും രാമാനുജാചാര്യർക്ക് ഗുരുവാണ് മനസ്സിലായി, ഇദ്ദേഹം ഇങ്ങനെ മോശമായിട്ട് പോകേണ്ട ആളല്ല, ഇയാളെ ഒന്ന് ഉദ്ധരിക്കണം എന്ന് തോന്നി. എന്നിട്ട് രാമാനുജാചാര്യർ ആളെ വിട്ടിട്ട് അയാളെ വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, എല്ലാവരും ചിരിക്കുന്നത് കാണണില്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആചാര്യൻ എന്നോട് പറഞ്ഞു, എനിക്ക് ആ കുട്ടിയുടെ കണ്ണുകൾ അത് കാണാണ്ടിരിക്കാൻ പറ്റില്ല, അത്ര ബ്യൂട്ടി എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഇത്രയും ബ്യൂട്ടി, അതുകൊണ്ട് എനിക്ക് കണ്ണു മാറ്റാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അവസാനം രാമാനുജാചാര്യര് പറഞ്ഞു, ഞാൻ ഇതിനേക്കാളും ബ്യൂട്ടിയുള്ള എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നീ മനസ്സുകൊണ്ട് അതിൽ നിന്ന് മാറുമോ എന്ന് ചോദിച്ചു. ഷുവറായിട്ടും എന്ന് അയാൾ പറയുകയും ചെയ്തു. എന്നിട്ട് അന്ന് രാമാനുജാചാര്യർ അകത്ത് കയറി. ശ്രീരംഗത്ത് അനന്തശായി ആയിട്ട് ഭഗവാൻ കിടക്കുന്നത്, ശൈക്കിയാണ് വലിയ രൂപത്തില്. അപ്പം ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ഇന്നൊരാളെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവരും, ആരതിയുടെ സമയത്ത് അങ്ങ് കണ്ണൊന്ന് തുറന്ന് അയാളൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. പൂജാരിയോട് പറഞ്ഞു, ഭഗവാനോട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്, ആരതിയുടെ സമയത്ത് കണ്ണിന്റെ അവിടെ എത്തുമ്പോ 1 സെക്കൻഡ് ഒന്ന് നിർത്തണം എന്ന് പറഞ്ഞു. ആരതി ഇങ്ങനെ ഒഴിഞ്ഞു വരുന്ന സമയത്ത് അപ്പം അയാൾ എന്ത് ചെയ്തു, ഇയാളെ കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ട് രാമാനുജാചാര്യ അകത്ത് പോയി നിന്നു, തൊഴുതുകൊണ്ട് ആരതി തൊഴുതോളൂ എന്ന് പറഞ്ഞു. ആരതി ചെയ്യുന്ന സമയത്ത് ആരതി പൂജാരി ഇങ്ങനെ കണ്ണിന്റെ അടുത്ത് കൊണ്ടുവന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ കണ്ണ് തുറന്നുകൊണ്ട് അയാളെ നോക്കി. ഒന്ന് ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ കണ്ണ് കണ്ടതും അയാൾ മൂർച്ഛിച്ചു വീണു, ബോധം കെട്ട് വീണു. അത്ര ബ്യൂട്ടി എന്ന് പറയുന്നത്. അവസാനം അയാളുടെ മിസ്റ്റേക്ക് മനസ്സിലായി. അയാൾ വളരെയധികം നല്ലൊരു ശിഷ്യനായിട്ട് മാറി, ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ എഴുതുന്ന നല്ല ശിഷ്യനായിട്ട് മാറി. രാമാനുജാചാര്യ പെൺകുട്ടിയെ തന്നെ ഇയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. കണ്ണിന്റെ ബ്യൂട്ടിയെ കുറിച്ച് പറഞ്ഞത്, ശ്രീരംഗത്ത് പോകുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, ശ്രീരംഗത്തെ ഭഗവാന്റെ കണ്ണ്
ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ് ഭക്തന്. ശ്രീ ഭഗവാൻ വാച പശ്യമേ പാർത്ഥരൂപാണി, പാർത്ഥ നോക്കൂ പലതരത്തിലുള്ള രൂപങ്ങൾ എന്റെ നോക്കൂ, ശതശോധ സഹസ്രശഃ 100 ആയിരം ആകൃതികളിൽ, നാനാവിധാനി ദിവ്യാനി ദിവ്യങ്ങളാണ്, പലതരത്തിലാണ്, ആകൃതികളിലാണ്, നാനാ വർണ്ണാകൃതിനിച്ച പല കളേഴ്സിലാണ് കാണുന്നത്. നീ നോക്കിക്കോളൂ, എന്റെ രൂപം നോക്കിക്കോളൂ പാർത്ഥ, പൃഥയുടെ പുത്ര. നിന്റെ കണ്ണുകൾ കൊണ്ട് നിനക്ക് കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യദൃഷ്ടി തരുന്നു. നതു മാം ശക്യസേ ദൃഷ്ടും അനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. നോർമൽ ആയിട്ടുള്ള ഓർഡിനറി കണ്ണുകൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? ആയിരം കോടി സൂര്യന്മാര് കൂടിയതാണ് ഭഗവാന്റെ എഫൾജൻസ് എന്ന് പറയുന്നത്, ആ ജ്യോതി എന്ന് പറയുന്നത്. അതുകൊണ്ട് നിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യദൃഷ്ടി തരുന്നു. നീ എന്റെ വിഭൂതികളെ ധാരാളം കണ്ടുകൊള്ളൂ. അപ്പം ഈ നമ്മളിപ്പോ 3D ഫിലിംസ് ഒക്കെ കാണാൻ പോകുന്ന സമയത്ത് നമ്മൾക്ക് അവര് കൊടുത്ത കണ്ണട വെച്ചാൽ മാത്രമേ ആ ഫിലിംസ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഭഗവാന്റെ രൂപം കാണാനായിട്ട് നമ്മളുടെ ഈ നോർമൽ ആയിട്ടുള്ള നമ്മളുടെ കണ്ണുകൾ ഡിഫക്റ്റീവ് ആണ്, നമ്മളുടെ ഹോൾ സെൻസസ് ഡിഫക്റ്റീവ് ആണ്. നമ്മൾക്ക് ദൂരെയുള്ളത് കാണാൻ സാധിക്കില്ല, അടുത്തുള്ളത് കാണാൻ സാധിക്കില്ല, വലുത് കാണാൻ സാധിക്കില്ല, ചെറുത് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കേൾവിയും ഒക്കെ നമുക്ക് അതുപോലെ ഡിഫക്റ്റീവ് സെൻസസ് ആണ് മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ മൈക്രോസ്കോപ്പും ടെലസ്കോപ്പും ഒക്കെ നമ്മൾ അന്വേഷിക്കേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മള് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു ആപ്പിളിന്റെ മുൻഭാഗം കണ്ടാൽ നമ്മൾ അത് നല്ലതാണ് എന്ന് വിചാരിക്കും. അതേസമയം അതിന്റെ ബാക്ക് സൈഡോ പഴകിയതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും കഴിച്ചതാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കില്ല. ഇപ്പുറത്തിരിക്കുന്ന പിക്ചർ നമ്മൾ അനങ്ങുന്നതായിട്ട് നമ്മൾക്ക് കാണും, പക്ഷേ അത് അനങ്ങുന്നില്ല, നമ്മളുടെ കണ്ണിന്റെ ഡിഫക്റ്റ് ആണ്. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ഭഗവാന്റെ ദിവ്യ ദൃഷ്ടികൾ തന്നെ വേണം. ഭഗവാൻ ദിവ്യ ദൃഷ്ടി കൊടുത്തിരിക്കുന്നു. ഇത് ആരും കൂടി കാണുന്നുണ്ട്? സഞ്ജയനും കൂടി കാണുന്നുണ്ട്. സഞ്ജയൻ ഓൾറെഡി വ്യാസഭഗവാൻ ദിവ്യ ദൃഷ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ദിവ്യ ദൃഷ്ടി കൊണ്ട് സഞ്ജയൻ അവിടെ ഇരുന്നുകൊണ്ട് ഭഗവാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഉത്തമ ഭക്തൻ ഒരിക്കലും വിശ്വരൂപ ദർശനം വേണ്ട. എന്തുകൊണ്ട്? ഭഗവാന്റെ വിശ്വരൂപ ദർശനം അല്ല, ശ്യാമസുന്ദര രൂപമാണ് നമ്മൾക്ക് ഇഷ്ടം. പക്ഷേ അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകളൊക്കെ എല്ലാവരും കലിയുഗാണ് വരുന്നത്, ഞാൻ ഭഗവാൻ ഞാൻ ദൈവം എന്ന് പറയുന്ന ആളുകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപം ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആൾ ദൈവമാണ് എന്ന് പറഞ്ഞവരോട് വിശ്വരൂപം കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ ഉടനെ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് അർജുനൻ ഇത് ചോദിച്ചിരിക്കുന്നത്. ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്, ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കലിയുഗത്തില് ആൾക്കാർക്ക് ഒരുമാതിരി എന്താ പറയാ ആസ്തികരാണ് കൂടുതലും. ഇനി നമ്മള് വിശ്വരൂപ ദർശനം കാണാൻ പോവുകയാണ്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പം ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് പുരുഷ സൂക്തം നമ്മൾ ചൊല്ലിക്കൂടാ, ജസ്റ്റ് ആദ്യത്തെ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതില് ബ്രഹ്മാവ് ചൊല്ലി സ്തുതിക്കുന്നതാണ്, ദേവന്മാര് ചൊല്ലി സ്തുതിക്കുന്നതാണ്. ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്, സഹസ്രം തലകളോട് കൂടിയ ധാരാളം കണ്ണുകളും കൈകളോട് കൂടിയ ഭഗവാനെ ധ്യാനിക്കുന്നതാണ്. ഇത് തന്നെയാണ് അർജുനൻ കണ്ടത് അനേകം ദിവ്യാഭരണങ്ങളാൽ. പക്ഷേ നമ്മളെ 3D ഫിലിംസേ നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളൂ. ഇത് 6 ഡയമെൻഷനിലാണ്. എന്തുകൊണ്ടാ? ഭഗവാന്റെ ശരീരത്തിൽ പൂശിയിട്ടുള്ള ദിവ്യ സുഗന്ധം കൂടി അർജുനനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ TV വെച്ചിരിക്കണോ, അതിലൊരു ഗാർഡൻ കാണിക്കുമ്പോൾ അതിന്റെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലാണ് നമ്മള് ഭഗവാനെ കാണുന്നത് അർജുനൻ. അനേകം ദിവ്യാഭരണങ്ങളാൽ ധാരാളം ആഭരണങ്ങൾ ഇട്ടിട്ടുണ്ട്, അലങ്കൃതമായ ആ രൂപം, അനേകം ദിവ്യായുധങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ് ദിവ്യായുധങ്ങൾ പിടിച്ചിരിക്കുന്നത്? ഐ ആം ടൈം എന്ന ഭഗവാൻ പറയും, കാലോസ്മി, ഞാൻ കാലമാണ് അർജുന എന്ന് പറയുന്നത്. എന്താണ് ഈ രൂപം? കാലം എന്ന് പറയുന്നതാണ്. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ എല്ലാവരെയും സംഹരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന രൂപമാണ്. നമ്മൾക്ക് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തെക്കുറിച്ച് മാത്രമേ ഭക്തർക്ക് അറിയാൻ പാടുള്ളൂ. പക്ഷേ ശത്രുക്കൾക്ക്, അസുരന്മാർക്ക് ഭഗവാൻ ഈ തരം ഭീകര രൂപത്തിലാണ്. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ടായിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും, അമേയം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം, സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. സർവവ്യാപ്തം, എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക് സൈഡും, നമ്മൾക്കിപ്പോ ബാക്ക് സൈഡ് ഒന്നിന്റെയും കാണാൻ സാധിക്കില്ല, പക്ഷേ അർജുനന് ബാക്ക് സൈഡും കാണാമായിരുന്നു.
ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചു കഴിഞ്ഞാൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. നമ്മളൊന്ന് 8 മണിക്കൊന്ന് പുറത്തേക്കൊന്ന് നോക്കൂ, കിഴക്ക് വശത്തേക്ക് നമുക്ക് നോക്കാൻ സാധിക്കില്ല, കണ്ണ് നമ്മളുടെ വല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. അപ്പം അങ്ങനെ ആയിരം സൂര്യന്മാരാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ അതിന്റെ പ്രഭാപൂരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ദിവ്യ ദൃഷ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അർജുനൻ എന്ത് കണ്ടു? ഇനി പറയാണ് അർജുനൻ, പശ്യാമി, ഞാൻ കാണുന്നു ഭഗവാനെ, ദേവാംസ്തവ ദേവദേഹേ, എല്ലാ ദേവന്മാരെയും ഞാൻ നിന്റെ ദേഹത്തിൽ കാണുന്നു, സർവാം സദാഭൂത വിശേഷ സംഘാൻ, എല്ലാ ജീവജാലങ്ങളെയും സംഘമായിട്ട് കാണുന്നു, ബ്രഹ്മാണമീശം, ബ്രഹ്മാവിനെയും ഈശനെയും രുദ്രനെയും, കമലാസനസ്ഥം, ബ്രഹ്മാവ് കമലത്തിലിരിക്കുന്ന ബ്രഹ്മാവിനെയും ഈശനെയും ശിവനെയും ഋഷിമാരെയും, സർവാനുരഗാംശ ദിവ്യാൻ, സർവ ഉരകങ്ങളെയും ഋഷിമാരെയും കാണുന്നു. ആരെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു അർജുനൻ? സകല ദേവന്മാരെയും സർവ ജീവജാലങ്ങളെയും, ബ്രഹ്മാവിനെയും, ബ്രഹ്മാണമീശം കമലാസനസ്ഥം, ബ്രഹ്മാവിനെയും ഈശനെയും, കമലത്തിലിരിക്കുന്ന ഋഷീംശ സർവാനുരഗാംശ, ഉരകങ്ങൾ എന്ന് പറഞ്ഞാൽ പാമ്പുകൾ, ദിവ്യങ്ങളായിട്ടുള്ള പാമ്പുകൾ, അനന്തശേഷനെയും വാസുകിയെയും പോലെയുള്ള ധാരാളം ഉരകങ്ങളെയും കണ്ടു. അല്ലയോ ജഗന്നാഥ, ഹോൾ യൂണിവേഴ്സ് സൃഷ്ടിച്ചവനെ യൂണിവേഴ്സൽ ഫോം എന്നാണ് വിശ്വരൂപത്തെ പറയുന്നത്. എപ്പോഴും നമ്മൾ ധ്യാനിക്കാൻ എടുക്കുന്ന സമയത്ത്, ഹരികൃഷ്ണ മഹാമന്ത്രമൊക്കെ ചൊല്ലുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ വിശ്വരൂപം ധ്യാനിക്കേണ്ട ആവശ്യമില്ല. അതൊരു ടെമ്പററി ടൈമിന് വേണ്ടിയിട്ട്, ജസ്റ്റ് ഐ എം ദ ടൈം എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അല്ലാതെ അത് നമ്മൾക്ക് ജപിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാനോ നമ്മൾ എടുക്കാൻ പാടില്ല. ഓക്കെ, വിശ്വരൂപ അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും, ഒന്നാലോചിച്ച് നോക്കൂ, എത്ര കൈകളും വായുകളും ധാരാളമാണ്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശം തന്നെയാണ്. കണ്ണുകളും ഒരു തിരിഞ്ഞു വരുന്നു, ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഒന്നാലോചിച്ച് നോക്കൂ, പേടി തോന്നുക എത്രയാണ് എന്നുള്ളത്. അപ്പം പണ്ട് ഞങ്ങള് കാണിക്കയിടാൻ പോകുന്ന സമയത്ത് അമ്മ ജസ്റ്റ് ഒരു കോയിൻ തരും. അപ്പൊ ഞങ്ങൾ ചോദിക്കും, കൂടുതൽ കോയിൻ എന്താ തരാത്തേന്ന് ചോദിക്കുമ്പോ അമ്മ പറയും, നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ, നമ്മൾക്കിപ്പൊ ഇത്രയും ഭഗവാൻ തന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു കൈ കൊണ്ട് കൊണ്ടുപോയി നമ്മൾ ഭഗവാന്റെ മുൻപിൽ ഇടുമ്പോ ഭഗവാൻ ആയിരം കൈകൾ കൊണ്ടാണ് റെസിപ്രിക്കേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ കൊണ്ടുപോയി ഭഗവാന് കൊടുക്കാം എന്ന് അമ്മ പറയാറുണ്ടായിരുന്നു. കുഞ്ഞായിരുന്ന സമയത്ത് ധാരാളം കോയിൻസ് ഇടാൻ എല്ലാവർക്കും ഇഷ്ടാവില്ലേ നമ്മൾക്ക് ഇങ്ങനെ ഇതിലേക്ക് ഇടുമ്പോ, അപ്പൊ ആ സൗണ്ട് കേൾക്കാനും ഒക്കെ. അപ്പം അമ്മ പറയാറുണ്ടായിരുന്നു, എത്ര കൈകളാണ് ഭഗവാന്, അത്രയും കൈകൾ, സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാ, ആയിരം കൈകൾ കൊണ്ട് ഭഗവാൻ റെസിപ്രിക്കേറ്റ് ഏധാമാം പ്രപദ്യന്തേ തം തദൈവ ഭജാമ്യഹം. ഇങ്ങനെയാണ് നമ്മുടെ അമ്മമാര് കുട്ടികളെ ആ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്, ഈ ഫീൽഡിലേക്ക്, സ്പിരിച്വാലിറ്റിയിലേക്ക്. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ അഗ്നിയുടെയും സൂര്യന്റെയും ഭഗവാനിൽ നിന്ന് തന്നെയാണ് അത് വന്നിരിക്കുന്നത് എന്നത് ഭഗവാൻ കാണിച്ചു തരികയാണ്. ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. കാണാൻ പറ്റുന്നില്ല ഭഗവാനെ, എങ്കിലും അനേക വിധത്തിലുള്ള കീടങ്ങളും ഗതകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ രൂപം ഞാൻ എവിടെയും കാണുന്നു. അഹിംസയല്ല ഭഗവാന്റെ മാർഗം എന്ന് പറയുന്നത്. ഭഗവാൻ ശത്രുക്കളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അതുകൊണ്ട് യാതൊരു പാപവും വരുന്നില്ല. എന്തുകൊണ്ട്? ഭഗവാന്റെ ഇച്ഛയനുസരിച്ചിട്ടാണ് ഭഗവാൻ അസുരന്മാരെയും നോർമൽ ആയിട്ടുള്ള ഭക്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി നിനക്ക് ദൃഷ്ടും ഇച്ഛാമി തേ രൂപം, നിനക്ക് എന്താ ഇഷ്ടം അത് ഞാൻ കാണിച്ചു തരുന്നു. ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണർ, ഇവരെയൊക്കെ ഭഗവാൻ അർജുനൻ പറഞ്ഞത് പൂജാർഹാവരി സൂദന, പൂജയ്ക്ക് അർഹരാണ് ഇവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നിവരും തങ്ങളുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ ധാരാളം വായ്കൾക്കുള്ളിലേക്ക് ധൃതരാഷ്ട്ര പുത്രന്മാര് പോകുന്നത് ഫ്യൂച്ചർ കാണിച്ചു തന്നു ഭഗവാൻ അർജുനന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചൂർണിത്തയുത്തമാങ്കി, ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട അവരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. ഭഗവാന്റെ ശിരസുകൾക്കിടയിൽപ്പെട്ട് ഭഗവാന്റെ ആ രൂപം കൂടി, ആ ഒരു ക്രൂരമായ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഭീകരമായ ആ രൂപം ഭഗവാൻ കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുനനെ വിറയ്ക്കാൻ തുടങ്ങി, പേടിയായി.
ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാടെന്ന് പറഞ്ഞു തരൂ. ഉഗ്രരൂപമാണെന്ന് മനസ്സിലായി. ഞാൻ പ്രണമിക്കുന്നു, നമസ്കരിക്കുന്നു. മുൻപിലും പുറകിലും എല്ലായിടത്തും പുന എന്ന് പറഞ്ഞുകൊണ്ടാ പറയുന്നത്. വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. എന്തിനാ ഭഗവാൻ ഇത്ര വലിയ രൂപം എടുത്തിരിക്കുന്നത്? എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. കാലോസ്മി ലോക ക്ഷയകൃത് പ്രവൃദ്ധോ, ലോകത്തെ സംഹരിക്കുന്ന കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. കാലമായിട്ട് ഞാൻ വന്നിരിക്കുന്നു. കാലൻ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, കാലം. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ ഫ്യൂച്ചർ പറഞ്ഞു തന്നിരിക്കുന്നു. അർജുനൻ അതുകൊണ്ട് എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. നീ ജസ്റ്റ് എന്റെ കയ്യിൽ ഒരു നിമിത്തം മാത്രം, ഉപകരണം മാത്രമാണ്. ഓൾറെഡി ഞാൻ ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞു അർജുന. പക്ഷെ പേര് കൊടുക്കുന്നത് ആർക്കാണ്? കൃഷ്ണൻ. അർജുനനാണ് പേര് കൊടുക്കുന്നത്. നീയാ ജയിച്ചത്. എല്ലാവരോടും പറയുന്നു അർജുനൻ ജയിച്ചു എന്ന്. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുൻപ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാകുന്നതേ ഉള്ളൂ. സവ്യസാചി എന്ന് പറഞ്ഞാൽ 2 കൈകൊണ്ടും തുല്യമായ രീതിയിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് അമ്പെയ്യാൻ വിദഗ്ധൻ എന്നാണ് അർത്ഥം. അത് രാത്രിയിലും ഇരുട്ടത്തും എല്ലാം നമ്മൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണോ, അത് ഇരുട്ടത്താണെങ്കിലും നമ്മളുടെ കൈയും ഭക്ഷണവും ഒക്കെ നമ്മളിങ്ങനെ വായ്ക്കുള്ളിലേക്ക് തന്നെ പോകുന്നത് പോലെ. അപ്പം ദ്രോണാചാര്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുനനെ ഒരിക്കലും ഇരുട്ടത്തിരുന്ന് ഭക്ഷണം കൊടുക്കരുത് എന്ന്. എന്തുകൊണ്ടാ? ആ ഇരുട്ടത്തിരുന്ന് ചെയ്യുന്ന യുദ്ധം കൂടി ഇയാള് പഠിക്കും എന്ന് അത്രയും വേണ്ട എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അർജുനൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വെളിച്ചമില്ലാതിരുന്ന ഒരു ദിവസം, അങ്ങനെ അതുപോലെ എനിക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുട്ടത്തെ രാത്രി സമയത്ത് ദ്രോണാചാര്യന് കീഴ്ക്കണം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അർജുനൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അർജുനൻ ഇത്രയും പെർഫെക്റ്റ് ആയത്. ബൈ പ്രാക്ടീസ്. അഭ്യാസേന കൗന്തെയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഇതൊക്കെ അർജുനൻ അറിയാവുന്നതാണ്. പക്ഷേ അർജുനൻ കുറെയൊക്കെ അങ്ങ് ഒരു കമ്പാഷൻ കൊണ്ട് മറന്നുപോയതാണ്. അപ്പം ഇതില് നമ്മള് ഭഗവാനെ പുറകുവശത്ത് കൂടി പ്രണമിക്കുന്നു, മുൻവശത്ത് പ്രണമിക്കുന്നു, എല്ലാ ദിശയിലും പ്രണമിക്കുന്നു എന്ന് അർജുനൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരിക്കലും പുറകുവശത്ത് നിന്ന്, ശിവന്റെ അമ്പലത്തിൽ പോയാൽ പുറകുവശത്ത് നമുക്ക് പാർവതീന്റെ പിൻവിളക്ക് എന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മള് മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ കൃഷ്ണക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരിക്കലും പുറകുവശത്തൂടെ നമ്മൾ തൊഴുതുകൂടാ. പുറകുവശത്ത് നമ്മൾ ജസ്റ്റ് പോവുക, നോക്കിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ തൊഴുത് അവിടെ നമസ്കരിച്ച് അതൊന്നും ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പുറകുവശത്ത് അധർമ്മത്തിനാണ് ഭഗവാൻ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. പൃഷ്ഠം എന്ന് പറയുന്ന ബാക്ക് സൈഡ് ബട്ടക്സില് ഭഗവാൻ അധർമ്മത്തെയാണ് ഇരുത്തിയിരിക്കുന്നത്. അപ്പം ആ അധർമ്മത്തിനായി പോകും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രദക്ഷിണവും. ആ അധർമ്മത്തിന് നമ്മൾ അവിടെ നിന്ന് നമ്മൾ പ്രദക്ഷിണം വെച്ചിട്ട് പുറകുവശത്ത് പോയി നമ്മൾ നമസ്കരിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനെ കൈകൊപ്പി തൊഴുതാലോ ആ അധർമ്മത്തിനായിട്ട് മാറും നമ്മൾ ചെയ്യുന്ന പ്രദക്ഷിണവും പ്രാർത്ഥനയും ഒക്കെ. അതുകൊണ്ട് ഒരിക്കലും മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോയാൽ ഓക്കെ, പിൻവിളക്ക് അല്ലെങ്കിൽ പിൻഭാഗത്ത് പാർവതി ദേവി എന്ന് പറയും. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. എപ്പോഴും കളിയാക്കും അർജുനൻ. 16,108 ഭാര്യമാരല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പിന്നെ രാധാറാണിയെ കുറിച്ച് പറഞ്ഞ് കളിയാക്കും. കുറെ പേര് അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പം നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ എപ്പോഴും ദ്വാരകയിൽ വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും പുറത്ത് അരയാലിനൊക്കെ ഇങ്ങനെ പടി കെട്ടിയിട്ടുണ്ട്. ആ പടിയിലിരുന്നു കൊണ്ടാണ് അവിടുത്തെ കാറ്റും കൊണ്ട്, സമുദ്ര തീരമാണ്, ഗോമതി നദിയുണ്ട്, സമുദ്ര സംഗമമുണ്ട്, അതിന്റെയൊക്കെ കാറ്റേറ്റുകൊണ്ടാണ് ഇവരിരുന്ന് സംസാരിക്കുക ദ്വാരകയില്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ളതൊക്കെ പറയും, തമാശകളൊക്കെ പറയും. കസിൻസ് ആണ്, ഒരേ പ്രായമാണ്, എന്തും പറയും. സ്ത്രീകളെ കുറിച്ചും ഒക്കെ കൂടുതൽ പറയും. അതുകൊണ്ടാണ് പേടിയാകാൻ തുടങ്ങി. ഈശ്വര, ഞാൻ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേതി. അപ്പം ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അപ്പം ഇരുന്ന് ഇങ്ങനെ കസിൻസ് ആയിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് പേടി
ശരിയായി. ഭഗവാനാണ്, കാലമാണ്, വളരെയധികം പേടി തോന്നുന്ന ഉഗ്ര രൂപത്തിലാണ് വന്നിരിക്കുന്നത് ഭഗവാൻ. അങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള രൂപം മാത്രമേ കണ്ടിട്ടുള്ളൂ. അച്യുത, പിഴ പറ്റാത്തവനെ, ഒരിക്കലും ഭക്തർക്ക് എന്തു കൊടുക്കാനും ഭഗവാന് ഒരിക്കലും മടി കാണിക്കില്ല ഭഗവാൻ. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. കാലുകളില് നമസ്കരിക്കാൻ തുടങ്ങിയിരിക്കണോ അർജുനൻ. എന്റെ ഈ ഭീഭത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും, അപ്പം അർജുനന്റെ മനസ്സിലെ പേടിയും സംഭ്രാന്തിയൊക്കെ ഭഗവാന് മനസ്സിലായി. അത് ഇതോടെ തീരട്ടെ, സമാധാനിപ്പിക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ദൃഷ്ടമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോ, നിനക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഞാൻ വരാം. എന്നിട്ട് ആദ്യം ഏത് രൂപത്തിലായിരുന്നു ഭഗവാൻ? കൃഷ്ണനായിട്ട് 2 കൈകളോടുകൂടിയ രൂപത്തിലായിരുന്നു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? സഞ്ജയനാണ് ഇനി പറയുന്നത്. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമമായ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പം ഭഗവാൻ 2 കൈകളോടുകൂടിയ രൂപത്തിൽ നിന്നും കാണിച്ചു. വിശ്വരൂപം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ തന്റെ ചതുർഭുജ രൂപമാണ് കാണിച്ചിരിക്കുന്നത്. അതിനെയാണ് യഥാർത്ഥം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി കൃഷ്ണൻ നമ്മളെ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന രൂപമാണ്. ഒറിജിനൽ രൂപം ഏതാ? ഈ രൂപത്തിലാണ് ഭഗവാൻ എന്തായിട്ട് പുറത്തു വന്നത്? ദേവകി ദേവിയുടെ മകനായിട്ട് ദേവകിയുടെ ഉദരത്തിൽ നിന്നും പുറത്തേക്ക് വന്നത്. അതിനെയാണ് നമ്മൾ സഹസ്രനാമത്തിൽ ചൊല്ലി സ്തുതിക്കുന്നത്. വനമാലി ഗതി ശാന്തി ശംഖി ചക്രീ സനന്ദകി ശ്രീമൻ നാരായണോ വിഷ്ണുർ വാസുദേവോ വിരക്ഷതോ. എപ്പോഴും രക്ഷിക്കട്ടെ. വനമാലയോട് കൂടിയ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മളുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഈ രൂപത്തിലാണ് ഉള്ളത്. അപ്പൊ നമ്മള് എല്ലാ ദിവസവും ചൊല്ലേണ്ട ശ്ലോകമാണ് അത്. വനമാലി, വനമാലയോട് കൂടിയ, ഗതി, ഗത പിടിച്ചിരിക്കുന്ന, ഗതി ശാർഗി, ശാർഗം എന്ന വില്ല് പിടിച്ചിരിക്കുന്ന, അമ്പ് പിടിച്ചിരിക്കുന്ന, വില്ല് പിടിച്ചിരിക്കുന്ന, ഗതി ശാർഗി ശംഖി, ശംഖ ഏതാണ്? പാഞ്ചജന്യം. ചക്രി, സുദർശന ചക്രം. ശംഖി ചക്രീശൻ നാന്തകി, നാന്തകം ഭഗവാന്റെ വാളാണ്. വനമാലി ഗതി ശാർഗി ശംഖി ചക്രീശനാന്തകി ശ്രീമൻ നാരായണോ വിഷ്ണുർ വാസുദേവോ വിരക്ഷതോ. ശ്രീമൻ നാരായണനായിട്ടുള്ള മഹാവിഷ്ണുവായിട്ടുള്ള ഭഗവാൻ വാസുദേവൻ നമ്മളെ രക്ഷിക്കട്ടെ. ഇതാണ് നമ്മൾ എല്ലാ ദിവസവും തൊഴുത് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ വിശ്വരൂപത്തിൽ നിന്നും എടുത്ത് ഈ രൂപമാണ് അർജുനന് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അർജുനന് കാണാൻ ഇഷ്ടമുള്ള 2 കൈകളോടുകൂടിയ കൃഷ്ണ രൂപത്തില് ഭഗവാൻ വന്നു. അപ്പൊ ആദ്യം കൃഷ്ണ രൂപത്തിലുണ്ടായിരുന്ന ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. 1000 കൈകളോടും കാലുകളോടും കൂടിയ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം ആ രൂപം മാറ്റിയിട്ട് ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. ചതുർഭുജ രൂപത്തിൽ നിന്നും ഭഗവാൻ തന്റെ 2 കൈകളോടുകൂടിയ കൃഷ്ണ രൂപം അർജുനന് കാണിച്ചു കൊടുത്തു. അർജുനന് തൃപ്തിയായി വിശ്വരൂപം കണ്ടതിന് ശേഷം ഉഗ്രരൂപം, എനിക്ക് കൂട്ടുണ്ട് ഭഗവാൻ എന്നുള്ളത് ഭഗവാൻ പ്രൂവ് ചെയ്യുകയാണ്. അത്രത്തോളം കാരുണ്യമാണ് ഭഗവാന്. ഭക്യാത്മനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേശിച്ചും ച പരന്തപ. പരന്തപ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ എല്ലാവരെയും ശത്രുക്കളെ ജയിക്കുന്നവനെ. അപ്പം ഭക്യാത്മനന്യയാ ശക്യ, വേറൊരു വഴിയുമില്ല എന്നെ ഈ രൂപത്തിൽ കാണാൻ. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ കാണാൻ സാധിക്കുള്ളൂ. അഹമേവം വിധോർജുന, ഇങ്ങനെയുള്ള എന്റെ രൂപത്തിൽ ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേശിച്ചും ച പരന്തപ. ഭക്തി കൊണ്ട് മാത്രമേ ഗൂഢമായ എന്റെ ഈ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾക്ക് എന്താണ് ഭക്തി കൊണ്ട് നമ്മൾക്ക് എങ്ങനെയാ ഭഗവാനെ വിളിക്കാൻ സാധിക്കുക? സദാ സേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിശ്ചിത്തം സമാശ്രയേത്. ജസ്റ്റ് നമ്മൾ ഭാഗവതി കഥ വായിക്കുക, അല്ലെങ്കിൽ പഠിക്കുക കണ്ണുകൊണ്ടോ, അല്ലെങ്കിൽ ശ്രവിക്കുക, കേൾക്കുക. എന്നിട്ട് ആ രീതിയിൽ എന്ത് സംഭവിക്കും? സദാസേവ്യ കുടിക്കുക എന്ന് പറയുന്നത്. സദാസേവ്യ ഈ മൃത്യുരേഖ, ആയുർരേഖയിലൂടെ കുടിക്കുക, പാനം ചെയ്യുക. എന്നിട്ട് സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ, കേൾക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ നിന്റെ ചിത്തത്തിൽ കടന്നിരിക്കും എന്ന് ഭഗവാൻ വാക്ക് തന്നിരിക്കുന്നു. അപ്പം ഭക്തി കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ എങ്ങനെയാണ് പ്രേമാഞ്ജല ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. എല്ലാ
നല്ല മനുഷ്യരുടെയും ഭക്തരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ശ്യാമ സുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അങ്ങനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അതിന് യാതൊരു ക്വാളിഫിക്കേഷനും വേണ്ട, നമുക്ക് ഡോക്ടർ ആവണ്ട, നമ്മൾ യാതൊരു ക്വാളിഫിക്കേഷനും വേണ്ട. നമുക്ക് ജസ്റ്റ് മനസ്സ് ശുദ്ധമായിട്ട് ഭഗവാന്റെ തൃപാദങ്ങളിൽ തൃപാദങ്ങളിൽ സമർപ്പിച്ചാൽ മാത്രം മതി. നമ്മൾക്ക് ഒരു കുംഭാർ ഉണ്ടായിരുന്നു ആ വൃന്ദാവനത്തില്. കുംഭാർ എന്ന് പറഞ്ഞാൽ മൺപാത്രങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരാൾ, സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ, വളരെ ശാന്തനായിട്ട് അയാൾ ഇരുന്ന് കൃഷ്ണന്റെ ഗീതകളൊക്കെ പാടി അവിടെ ഇരുന്നുകൊണ്ട് മൺപാത്രങ്ങൾ ഉണ്ടാക്കും. അയാൾക്ക് ഒരു കാളവണ്ടി ഉണ്ട്, അതില് കളിമണ്ണ് കൊണ്ടുവരും, എന്നിട്ട് മൺപാത്രങ്ങൾ ഉണ്ടാക്കി. എപ്പോഴും മൺപാത്രങ്ങൾ വേണം ഗോപിമാർക്ക്. എന്താണെന്ന് വെച്ചാൽ പാലും തൈരും വെണ്ണയും ഒക്കെ എടുത്തു വെക്കാനായിട്ട്. അങ്ങനെയാണ് അയാൾ ജീവിച്ചിരുന്നത്. കൃഷ്ണന്റെ വൃന്ദാവനത്തില് യശോദമ്മയുടെ നന്ദഗോപരുടെ വീടിന്റെ കുറച്ച് പുറത്തായിട്ട് അയാളുടെ വീട്, ഹട്ട്, ചെറിയൊരു കുടില്. അയാൾ അവിടെ ഇരുന്ന് എല്ലാ ദിവസവും ഇരുന്ന് മൺപാത്രങ്ങൾ ഉണ്ടാക്കും. കൃഷ്ണനാണ് ഭഗവാൻ എന്ന് അയാൾക്ക് അറിയാം. എന്നിട്ട് അയാൾ അവിടെ ഇരുന്ന് ചെയ്യും. എന്നിട്ട് ഒരു ദിവസം കൃഷ്ണൻ അയാൾ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, കുഞ്ഞാണ്, കൊച്ചുകുട്ടിയാണ്, അമ്മ ഓടിക്കണോ അടിക്കാനായിട്ട്, എന്തൊക്കെയോ വേണ്ടാത്തതൊക്കെ ചെയ്തിട്ട് ഓടണോ കൃഷ്ണൻ. അപ്പം എന്നിട്ട് ഓടി ഇയാളുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇയാളോട് പറഞ്ഞു, എന്നെ ഒന്നും ഒളിപ്പിക്കോ, അമ്മ എന്നെ അടിക്കാൻ ഓടിക്കണോ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾക്ക് നല്ല വാത്സല്യം തോന്നി. എന്നിട്ട് ഒരു വലിയ കലത്തില് കുറൂരന്മാരി കലത്തിലിട്ടതുപോലെ തന്നെ വലിയൊരു കലം എടുത്തിട്ട് അതിന്റെ അടിയിൽ ഇരുത്തി ഭഗവാന്. എന്നിട്ട് അമ്മ വന്നപ്പോഴേക്കും നുണ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം ഇല്ല, ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അമ്മ വീണ്ടും വടിയെടുത്തിട്ട് അവിടെ ഇവിടെ അന്വേഷിച്ചു പോയി. ആ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, എന്നെ ഒന്ന് തുറന്നു വിടൂ, അമ്മ പോയില്ലേ എന്ന് ചോദിച്ചു. ഭഗവാന് ഗോവർദ്ധന പർവ്വതം ഉയർത്താൻ പോകുന്ന ഭഗവാന് ഒരു ഇത് മൺകലം എടുത്തു മാറ്റാൻ യാതൊരു പ്രയാസമില്ല. പക്ഷെ ഇയാൾ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വന്നിരിക്കുന്നത്. അപ്പം ഇയാളോട് പറഞ്ഞു, ഒന്ന് മാറ്റൂ, ഞാനൊന്ന് പോട്ടെ, ശ്വാസം മുട്ടണോ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ ഒരു പ്രാർത്ഥനയുണ്ട്, അത് കേൾക്കുകയാണെങ്കിൽ ഞാൻ വേഗം എടുത്തേക്കാം എന്ന് പറഞ്ഞു. എന്താ പ്രാർത്ഥന? ഞാൻ സാധിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ അയാള് പറഞ്ഞു, എനിക്ക് മോക്ഷം തരണം ഭഗവാനെ, നിന്നെ ഭഗവാനായിട്ട് എനിക്ക് അറിയാം, അതുകൊണ്ട് തന്നെ എനിക്ക് മോക്ഷം തരൂ എന്ന് പറഞ്ഞു. ഷുവറായിട്ടും നിനക്ക് മോക്ഷം തന്നെ തന്നേക്കാം, ഈ ജന്മത്തിന് ശേഷം നിനക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ, എന്റെ പ്രായമായിട്ടുള്ള അമ്മയും അച്ഛനും ഉണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ഞാനില്ലാണ്ടായാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, അവർക്കും മോക്ഷം എന്ന് പറഞ്ഞു. ഷുവറായിട്ടും ഭഗവാൻ അവർക്കും മോക്ഷം കൊടുത്തു. എന്നിട്ട് ഭഗവാനോട് അയാൾ പറഞ്ഞു, ഇനി ഇത് കലം മാറ്റൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഭഗവാനോട് അയാൾ പറഞ്ഞു, എന്റെ മിണ്ടാപ്രാണികളായിട്ടുള്ള കാളകളുണ്ട്, എനിക്ക് അവരാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഭഗവാനെ, ഞാനില്ലാണ്ടായാൽ അവരെന്താ ചെയ്യുക, അവർക്കാരെ പിന്നെ വെള്ളം കൊടുക്കുക എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇയാളുടെ അഭൂതദയ സർവഭൂതഹിതേ രഥാഹ, എല്ലാ ജീവജാലങ്ങളോടും നമുക്ക് കരുണയുണ്ടാവണം. അപ്പൊ ആ കരുണ കണ്ടിട്ട് ഭഗവാന് വളരെ സന്തോഷം തോന്നിയിട്ട് അവർക്കും മോക്ഷം എന്ന് പറഞ്ഞു, ഈ ജന്മത്തിന് ശേഷം മോക്ഷം എന്ന് പറഞ്ഞു. ഇനി കലം മാറ്റൂ എന്ന് പറഞ്ഞപ്പോ ഇയാള് പറഞ്ഞു, വൺ മോർ തിങ്, ഒരെണ്ണം കൂടി ഭഗവാനെ എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആരാണോ ഈ സ്റ്റോറി പറയുന്നത്, ഈ നമ്മളെ ചെയ്ത ഈ സംവാദം പറഞ്ഞു കൊടുക്കുന്നത് ആർക്കെങ്കിലും, അതാരാണോ കേൾക്കുന്നത്, അവർക്കും കൂടി മോക്ഷം കൊടുക്കൂ ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ സ്റ്റോറി കേൾക്കുന്നവർക്കും പറഞ്ഞു കൊടുക്കുന്നവർക്കും മോക്ഷം എന്ന്. എന്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കും, ജസ്റ്റ് സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ മോക്ഷം എങ്ങനെയാ കിട്ടുക. ഞാനിപ്പോ അവരോട് പറയുക എന്താന്ന് വെച്ചാല്, സ്റ്റോറി കേട്ടിട്ട് ഭഗവാൻ തരാൻ റെഡിയാണെങ്കിൽ നമ്മൾക്കിപ്പോ വാങ്ങിച്ചാൽ എന്താ, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഉടുപ്പി കൃഷ്ണനാണ്, എല്ലാവരും പോയി തൊഴുതിട്ടുണ്ടാകും. ഉടുപ്പിയിലെ കൃഷ്ണൻ, നല്ല ഭംഗിയുള്ള രൂപത്തിലുള്ള കുഞ്ഞു കൃഷ്ണൻ, ദ്വാരകയിൽ വെച്ചിട്ട് ദേവകി ദേവിയും രുക്മിണി ദേവിയും ഒക്കെ നാരായണ രൂപത്തിൽ സേവ ചെയ്തിരുന്ന വിഗ്രഹമാണ്. അത് ദ്വാരക മുങ്ങിപ്പോയ സമയത്ത് അത് സമുദ്രത്തില് മുങ്ങിപ്പോയി, ധാരാളം മണ്ണൊക്കെ വന്നിട്ട് അത് കാണാൻ പറ്റാത്ത രീതിയിലായി. അങ്ങനെ ഇരിക്കുമ്പോ മധ്വാചാര്യര്, നമ്മളുടെ ഗുരുവായിട്ടുള്ള മധ്വാചാര്യര് ഉടുപ്പിയില വെച്ചിട്ട് അവിടെ കുളിക്കാനായിട്ട് ഇറങ്ങി സന്ധ്യാവന്ദനം ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു കപ്പല്, നമ്മളുടെ ഇവിടെ നിന്നെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു കപ്പലില് ഈ ശിലയും ഉണ്ടായിരുന്നു. ആ ശില കൊണ്ടുപോകുമ്പോഴേക്കും ഇത് കൊടുങ്കാറ്റില് പെട്ടു. കൊടുങ്കാറ്റില് പെട്ട സമയത്ത് അതിലൊരാളുണ്ടായിരുന്നു. അയാള് പറഞ്ഞു,
മധ്വാചാര്യര് ദേ നിൽക്കുന്നു, മധ്വാചാര്യരെ തൊഴുത് എന്തെങ്കിലും സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞു. അതിലെ ക്യാപ്റ്റൻ മധ്വാചാര്യരെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, രക്ഷിക്കൂ എന്ന് പറഞ്ഞു. മധ്വാചാര്യരെ ഒന്ന് നോക്കിയപ്പോഴേക്കും ആ സ്റ്റോം അങ്ങ് നിന്നു. അപ്പൊ മധ്വാചാര്യരോട് പറഞ്ഞു, ഇതിൽ നിന്ന് എന്ത് വേണമെങ്കിലും എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ മണ്ണ് കൊണ്ട് പൊതിഞ്ഞ ഈ ശില മാത്രം എടുത്തു മധ്വാചാര്യര്. എന്നിട്ട് അപ്പം അവർക്ക് ഭയങ്കര അതിശയം തോന്നി, കട്ടുകൊണ്ട് പോവുകയായിരുന്നു. എന്നിട്ട് മധ്വാചാര്യർ അതിന്റെ ആവശ്യമില്ലാത്ത മണ്ണൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ഈ വിഗ്രഹം കിട്ടി. ഭഗവാനെ അവിടെ പ്രതിഷ്ഠിച്ചു. ഉടുപ്പിയില് ഇതുണ്ടായിരുന്നു ശിഷ്യന്മാര്. ആ അഷ്ടമഠങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ അഷ്ടമഠങ്ങൾക്കുമായിട്ട് അതിന്റെ ആരാധന വീതിച്ചു കൊടുത്തു. എന്നിട്ട് ഇപ്പോഴും അഷ്ടമഠങ്ങൾ തന്നെയാണ് അവിടെ ആരാധന ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു കനകദാസൻ എന്ന് പറഞ്ഞ ഒരു ഭക്തൻ ഉണ്ടായിരുന്നു അവിടെ. ആ കനകദാസൻ തിരുപ്പതിയിലാ താമസിച്ചിരുന്നത്. ഉടുപ്പിക്കാരനാണ്. പക്ഷെ എപ്പോഴും വരും ഉടുപ്പി കൃഷ്ണനെ കാണാനായിട്ട്. ധാരാളം കീർത്തനങ്ങൾ ചൊല്ലും. എന്നിട്ട് ധാരാളം കീർത്തനങ്ങളൊക്കെ എഴുതിയിരുന്ന ആളാണ്. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പാടും. അപ്പം എല്ലാവരും പറയും, അമ്പലത്തിനുള്ളിലേക്ക് കടക്കരുത്, അമ്പലത്തിന് പുറത്തു പോയിരിക്കും, നിങ്ങൾ ബ്രാഹ്മണരല്ലല്ലോ എന്ന് പറയും. അവിടെ ബ്രാഹ്മണർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇയാള് കിഴക്ക് വശത്ത് ഭഗവാൻ നോക്കിയിരിക്കുന്ന ഗോപുരത്തിന് മുൻപിൽ വന്നിരുന്ന് പാട്ട് പാടുമ്പോഴേക്കും ഇയാളെ ഓടിക്കും, പുറകുവശത്ത് പോയിരിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ കനകദാസൻ പുറകുവശത്ത് പോയെന്ന് കൃഷ്ണാനി ബേഗനെ ബാരോ എന്ന് പറഞ്ഞുകൊണ്ട് പാടും. അവസാനം അയാള് തന്നെ എഴുതിയ പാട്ടാണ്. എന്നിട്ട് അയാൾ അവിടെ ഇരുന്ന സാധുവായിട്ടുള്ള മനുഷ്യൻ കൃഷ്ണൻ അവസാനം ഒരു ദിവസം കൃഷ്ണാനി ബേഗനെ ബാരോ ഒന്ന് കാണട്ടെ, വേഗം വരൂ എന്ന് പറഞ്ഞുകൊണ്ടാ ചൊല്ലുന്നത്. അകത്തേക്ക് കയറാൻ ഇവരെ സമ്മതിക്കണോ ഇല്ല. കൃഷ്ണന് ദേഷ്യം വന്നു. കയ്യിലൊരു കാലിക്കോലുണ്ടായിരുന്നു. കാലിക്കോൽ എടുത്തിട്ട് നേരെ പുറകുവശത്തേക്ക് തിരിഞ്ഞു, പടിഞ്ഞാറ് വശത്തേക്ക്. പുറകുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് വശത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നത് ആ സൈഡിലേക്ക് നോക്കി. എന്നിട്ട് കാലിക്കോൽ എടുത്തിട്ട് ആ കനകദാസൻ ഇരിക്കുന്ന അവിടെ ആ മതിലൊരു തട്ട് തട്ടി ആ മതില് താഴെ വീണു. അവിടെ കൂടെ ഭഗവാനെ നന്നായിട്ട് കണ്ടു കനകദാസൻ. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് പാട്ടുപാടി. എന്നിട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട്, എല്ലാ ദിവസവും കണ്ണ് നിറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചത് ഭഗവാൻ കണ്ടു. എന്നിട്ട് ഇന്നും ഭഗവാനെ തിരിച്ചിരുത്താനായിട്ട് ആർക്കും ധൈര്യം വന്നിട്ടില്ല. അപ്പം ആർക്കും അവിടെ അകത്ത് പ്രവേശനം കൊടുത്തു. അവസാനം ബ്രാഹ്മണർക്ക് മാത്രമല്ല ഇമ്പോർട്ടൻസ് ഭക്തനാണ് എന്നുള്ളത് ഭക്തന് ബ്രാഹ്മണർക്ക് ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തു. ഇന്നും ആ സൈഡിലുള്ള കനക കിണ്ടി എന്ന് പറഞ്ഞ കനകൻ ദാസന്റെ ജനാല എന്ന് പറയുന്ന അവിടെ അതിലൂടെയാണ് എല്ലാവരും ഇപ്പോഴും ദർശനം ചെയ്യുന്നത്. ആർക്കും കാണാം ഭഗവാനെ. അപ്പം അവിടെ കനകദാസന് വേണ്ടിയിട്ട് അവിടെ ഊട്ടുപുരയുടെ അടുത്ത് ഒരു മാളികയൊക്കെ പണിതു. അവര് അമ്പലം പോലെ ഒരു മാളിക. അവിടെ പോയിരുന്ന് നമ്മളിപ്പോ ഉടുപ്പിയിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കണം, സ്റ്റോറി പറഞ്ഞു കൊടുക്കണം. അവിടെ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ഭജനയോ അല്ലെങ്കിൽ കുറച്ചു നേരം ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ചൊല്ലണം. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും ഊട്ടുപുരയിൽ പോയിട്ട് ഊണ് കഴിക്കാനായിട്ട് കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. അതിനു മുൻപ് തന്നെയാണ് ഈ മാളിക. അപ്പം അവിടെ ഇരുന്നിട്ട് കുറച്ചു നേരം കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, സ്റ്റോറി പറഞ്ഞു കൊടുക്കുക. ഉടുപ്പി കൃഷ്ണന്റെ ഭക്തനാണ് ഇമ്പോർട്ടൻസ്, ബ്രാഹ്മണ്യത്തിന് അല്ല എന്നുള്ളതാണ്. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ കൃഷ്ണരൂപത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ലാസ്റ്റ് ശ്ലോകാണ്. മത്കർമ്മ കൃത് മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കുക? എന്റെ ശുദ്ധ സേവനത്തിൽ മത്കർമ്മ കൃത് മത്പരമോ, എന്നെ തന്നെ പരമമായിട്ട് വിചാരിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ തന്നെ അർപ്പിച്ചുകൊണ്ട്, മദ്ഭക്ത സംഘവർജിത അസംഗം വർജിച്ചുകൊണ്ട്, അസംഗം എന്ന് പറയുന്നത് എന്തും നെഗറ്റീവായതിനെ വർജിച്ചുകൊണ്ട്, വേണ്ട എന്ന് വെച്ചുകൊണ്ട്, നിർവൈര് ആരോടും വൈരാഗ്യം വെക്കാതെ, സർവഭൂതേഷു എല്ലാ ജീവജാലങ്ങളോടും, യസമാമേതി പാണ്ഡവ എല്ലാവരോടും സുഹൃത്തായിട്ട് പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ എല്ലായ്പ്പോഴും എന്നെ തന്നെ പ്രാപിക്കും. എന്തെല്ലാം ദേഷ്യം നമ്മളവിടെ കാണിച്ചാലും അമാനിന മാനദേന കീർത്തനീയ സദാഹരി. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു, തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന മാനിന മാനദേന കീർത്തനീയ സദാഹരി. അപ്പം ആരോടും അങ്ങോട്ട് പോയി ഉപദ്രവിക്കാതിരിക്കുക. ഇങ്ങോട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാലും നമ്മള് എന്ന് വെച്ചിട്ട് നമ്മൾ അടി കൊണ്ടിട്ട് വീണ്ടും അടി കൊള്ളാണ്ടിരിക്കുക എന്നുള്ളതല്ല.
നമ്മൾ ജസ്റ്റ് ഡിഫെൻഡ് ചെയ്യുന്നിടത്ത് നമ്മൾ ഡിഫെൻഡ് ചെയ്യുക. അത് പക്ഷേ നാവ് ചീത്തയായിട്ട് പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പോയിസണസ് ആയിട്ടുള്ള വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളുടെ നാവ് അമൃതമയമാണ്, ഭഗവാന്റെ നാമം ചൊല്ലുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വേണ്ടാത്തതൊന്നും പറയാതിരിക്കുക. പക്ഷെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാനുള്ള അപ്പോഴേ നമ്മൾക്ക് എന്തുകൊണ്ടാ ഭഗവാന്മാർക്കും ദേവിമാർക്കും ഒക്കെ എന്താ ഉള്ളത്, ഭഗവാൻമാർ എന്ന് നമ്മൾ പറയാറില്ല, ഭഗവാൻ എല്ലാ ദേവന്മാർക്കും ദേവിമാർക്കും ഒക്കെ ആയുധങ്ങൾ എന്തിനാ, ഡിഫെൻഡിങ്ങിന് തന്നെയാണ്, ശത്രുക്കളെ അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അപ്പൊ നമ്മൾ ഡിഫെൻഡ് ചെയ്യരുത് എന്ന് ഭഗവാൻ പറയുന്നില്ല. അപ്പം മത്കർമ്മ പരമോ, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആരോടും വൈരമില്ലാതെ സർവഭൂത ഹിതേരത, എല്ലാ ജീവജാലങ്ങളോടും നന്നായിട്ട് പെരുമാറുന്ന ഭക്തൻ എന്നെ തന്നെ പ്രാപിക്കും. ഇതാണ് നമ്മളുടെ വിശ്വരൂപ ദർശന യോഗം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ 11 ലെസൺസ്? ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ സംഘവർജിത എന്ന് വെച്ചാല് ഇതില് ലാസ്റ്റ് ശ്ലോകത്തില് സംഘവർജിത എന്നുള്ളതിന്റെ സംഘവർജിത എന്ന് പറഞ്ഞ അസംഗം വർജിക്കുക എന്നുള്ളതാ. അസംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുമ്പോൾ ചീത്ത കൂട്ടുകെട്ട് എന്ന് നമ്മൾ പറയും. പക്ഷെ അത് മനുഷ്യരോടുള്ള സംഘം മാത്രമല്ല നമ്മൾ കളയേണ്ടത്. നമ്മൾ ചീത്തതായിട്ട് നെഗറ്റീവായിട്ടുള്ളത് എന്തിനേയും, നമ്മുടെ തോട്ട്സിനെയും നമ്മളുടെ പ്രവൃത്തികളെയും അതൊക്കെ അസംഗമായിട്ട് കരുതി നമ്മൾ അത് വർജിക്കണം. ഭഗവാന്റെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, പ്രതികൂലമായിട്ട് എന്ത് വരുന്നു അതിനെയെല്ലാം നമ്മൾ വർജിക്കുക എന്നതാണ് അസംഗവർജിത എന്ന് പറയുന്നതിന്റെ മീനിങ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ചീത്ത ആളുകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മള് മാറുക. എല്ലാ ദിവസവും നമ്മൾ വഴക്ക് ഉണ്ടാക്കിയിട്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ അവരുടെ അടുത്ത് നിന്ന് മാറാൻ ശ്രമിക്കുക. നമ്മൾ അവരുടെ ആ ഒരു കോണ്ടാക്ട് നിർത്തുക. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുക. ആൾക്കാരെ മാത്രമല്ല, നമ്മളുടെ ഉള്ളിലെ ശത്രുക്കളാണ് കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങൾ എന്ന് പറയുന്ന 6 ശത്രുക്കൾ നമ്മൾക്ക് മനസ്സിൽ തന്നെയുണ്ട്. അപ്പൊ അതിന്റെയും അസംഗം തന്നെയാണ്. അതും മാറ്റുക. പിന്നെ തോട്ട്സ്, വേണ്ടാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മളുടെ തോട്ട്സ് പോകുന്നുണ്ടെങ്കിൽ അതും അസംഗം തന്നെയാണ്. ഹരേ കൃഷ്ണ. നാമം ജപിക്കുക കൂടുതൽ. അപ്പൊ നമ്മൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുറെയൊക്കെ നമ്മൾക്ക് അനർത്ഥ നിവൃത്തി എന്ന് പറയുന്നത് ആ 4ാമത്തെ സ്റ്റെപ്പിൽ നമ്മൾക്ക് അനർത്ഥ നിവൃത്തി ഉണ്ടാകും. അപ്പൊ അത് ഓൾറെഡി ഭഗവാൻ തന്നെ നമ്മളുടെ അടുത്ത് നിന്ന് മാറ്റിത്തരും. നമ്മൾക്ക് വിശ്വസിക്കുക, ഭഗവാനിൽ ട്രസ്റ്റ് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. മനസ്സിലാവുന്നുണ്ടോ ക്ലാസ് എല്ലാവർക്കും? എല്ലാവരും ക്വിസ് ചെയ്യുക. ഓക്കെ. ഹരേ കൃഷ്ണ. അത് എല്ലാവരും ഇങ്ങനെ പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. മനസ്സിലാവുന്നുണ്ടെന്നോ ഇൻട്രസ്റ്റിംഗ് ആണെന്നോ ഒക്കെ പറഞ്ഞാലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചോദിക്കുന്നതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, മനസ്സിലാകുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ക്വിസിന്റെ ലിങ്ക് ഒന്നും കൂടി ഇടാമോ? എന്റെ നഷ്ടപ്പെട്ടു പോയി. പറയാം. ഞാൻ കോഹോസ്റ്റിനോട് പറയാം. ഓക്കെ. ദീപശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. സീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീത മാതാജി, പ്ലേലിസ്റ്റ് ഒന്നും കൂടി ഇടണം, ക്വിസ് ഒന്നും കൂടി ഇടണം എന്ന് പറയാം. ഓക്കെ. ഓക്കെ മാതാജി, പറയാം. ഫസ്റ്റ് ലെസൺസ് ഒന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ തൊട്ട് അപ്പൊ ഫസ്റ്റ് ലെസൺസ് പോയി കിട്ടണില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഫസ്റ്റ് ലെസൺസ് അപ്പൊ ഫുൾ പ്ലേലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് നോക്കാമല്ലോ. ഞാൻ പറയാം മാതാജി. പിന്നെ ക്വിസും ക്വിസിന്റെ ലിങ്ക് മാത്രം ഇട്ട പോലെ മാതാജി? അതോ വേറെ എന്തെങ്കിലും വേണം? സൂര്യമാതാജിയുടെ വോയിസ് മെസ്സേജ് ഇട്ടിട്ട് ഇടാൻ പറയാം ഞാൻ. സൂര്യമാതാജിയുടെ വോയിസ് മെസ്സേജ് രേണുമാതാജിയോട് ചോദിച്ചാൽ മതി. രേണുമാതാജിയോടോ മിനി മാതാജിയോട് ചോദിച്ചാൽ മതി. പ്ലേലിസ്റ്റ് രേണുമാതാജിയുടെ
എടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വോയിസ് മെസ്സേജ് ഇടാം മാതാജിക്ക്. മാതാജി ആ ശരി ശരി. ആ അല്ലെങ്കിൽ മിനി മാതാജിക്ക് ആർക്കെങ്കിലും രണ്ടാൾക്ക് ഒരാൾക്ക് അതെ എടുക്കാം. അതെ. ആ ഓക്കെ ശരി മാതാജി. ശരി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ മാതാജി കൃഷ്ണ. നാളെ രതീഷ് പ്രഭു ഹരേ കൃഷ്ണ. എന്താ ഇല്ല, നാളെ വായിക്കാൻ നാളെ ഇരുന്നാരോ ഉണ്ട് തോന്നുന്നുണ്ട്. രണ്ടുപേര് വായിക്കാൻ പേര് കൊടുത്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. പേര് കൊടുത്തോളൂ. ബാക്കിയുള്ളവരും ഇത് പറഞ്ഞു. സന്ധ്യാദേവി മാതാജി ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. നാളെ ഹരേ കൃഷ്ണ 12ാമത്തെ ലെസൺ ഭക്തി യോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഒരുപടി നാളെയും വരിക ക്ലാസ്സിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓക്കെ, കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് റിമൈൻഡ് ചെയ്യുക അവരെ. ഹരേ കൃഷ്ണ. പറയാം മാതാജി. ആ ഓക്കെ. ഹരേ ഹരേ കൃഷ്ണ. ക്വിസ് ചെയ്യുക എല്ലാവരും.